കൊല്ലങ്കോട് പോകുന്നവർ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കുടിലിടം. 20 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു വേണം നമ്മൾ കുടിലിടത്തിൽ കയറാൻ. നെല്ലിയാമ്പതി മലനിരകൾക്കു താഴെയുള്ള നെൽകൃഷി നടത്തുന്ന വയലിനു നടുവിൽ ചെറിയ ഓലമേഞ്ഞ കുടിലിടങ്ങളാണ് ഇവിടത്തെ കാഴ്ച. പാലക്കാടൻ ചൂടിൽ ഈ വയലിനു നടുവിലെ കുടിലിടത്തിൽ കാറ്റും കൊണ്ടിരിക്കാൻ നല്ല രസമാണ്. എവിടെ ക്യാമറ വെച്ചാലും അടിപൊളി ഫ്രെയിമാണ്. ഇപ്പോഴും ഇത്രയും ഭംഗിയുള്ള ഗ്രാമങ്ങളുണ്ടെന്നുള്ളത് അത്ഭുതം തന്നെയാണ്. ഇതുകൊണ്ട് തന്നെയായിരിക്കാം ഇന്ത്യയിലെ ഏറ്റവും മികച്ച 10 ഗ്രാമങ്ങളിൽ കൊല്ലങ്കോടിനെ തെരഞ്ഞെടുത്തത്. കുടിലിടത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ കണ്ണെടുക്കാതെ നോക്കിയിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ആ പച്ച പുതച്ച വയലിൽ നിന്ന് നെല്ലിയാമ്പതി മലനിരകളിലേക്ക് നോക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. കണ്ടു തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാഴ്ചയാണത്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും കൊല്ലങ്കോട് ഒന്ന് പോയി നോക്കണേ. കുടിലിടം മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ട് അവിടെ കാണാൻ. അപ്പോൾ ബായ്.